അമിത്ഷായുടെ ഹിന്ദി ഭാഷാവാദത്തിനെതിരെ കേരളം. ഒറ്റ ഭാഷാ നിർദ്ദേശം സംഘപരിവാർ അജണ്ടയാണെന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി. ഭാഷയുടെ പേരിൽ പുതിയ സംഘർഷവേദി തുറക്കാനാണ് പ്രസ്താവനയെന്നാണ് പിണറായി വിജയന്റെ വിമർശനം. അതേസമയം ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന വാദം തെറ്റാണെന്ന് BJP അധ്യക്ഷൻ PS ശ്രീധരൻപിള്ള പറഞ്ഞു. വിശദാംശങ്ങളുമായി KG കമലേഷ് ചേർന്നു. കമലേഷ്, ഏത് രീതിയിലാണ് ഈ വിഷയത്തിലുള്ള കേരളത്തിന്റെ പ്രതിഷേധം അറിയിക്കുന്നത്? ശാലിനി, ഒരു രാജ്യം ഒരു ഭാഷാ വാദത്തിനെതിരെ രാജ്യത്ത് അലയടിക്കുന്ന പ്രതിഷേധ ചേരിക്കൊപ്പമാണ് കേരളം. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തിൽ അമിത്ഷാ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ തള്ളി പറയുകയാണ്. സംഘപരിവാറിന്റെ നിഗൂഢമായ അജണ്ട നടപ്പാക്കാനുള്ള നീക്കമാണ് അമിത്ഷായുടെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നതെന്നാണ് പിണറായി വിജയന്റെയും രമേശ് ചന്ദ്രയുടെയും കുറ്റപ്പെടുത്തൽ. ഭാഷയുടെ പേരിൽ സംഘർഷത്തിന്റെ പുതിയ പോർമുഖം സംഘപരിവാർ തുറക്കുകയാണ്. ഇതിനെ ചെറുക്കണമെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു. പിന്നാലെ രമേശ് ചന്ദ്രയും ഭാഷയുടെ പേരിൽ രാജ്യത്തെ വിഭജിക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കമാണ് അമിത്ഷാ മുന്നോട്ട് വെച്ചതെന്ന് കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം തന്നെ അമിത്ഷായുടെ വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് പ്രതിപക്ഷം അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്നാണ് കേരള BJP നേതാക്കളുടെ പ്രതികരണം. ഇന്ത്യയിലെ ഒരു ഭാഷയെയും നിരാകരിച്ചുകൊണ്ടല്ല, അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൽ നമ്മൾ അംഗീകരിച്ച ഹിന്ദി ആയതുകൊണ്ട് ഇന്ത്യ കൂടുതൽ പ്രോത്സാഹനം അർഹിക്കുന്നു. ആ പ്രോത്സാഹനം നൽകണമെന്ന് പറഞ്ഞാൽ അതിലെന്താ നിഷേധാത്മകതയുള്ളത്? ഹിന്ദി വിവാദത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും PSC പരീക്ഷകൾ മലയാളത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യ മലയാള പ്രസ്ഥാനം നടത്തുന്ന സമരത്തോട് സംസ്ഥാന സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്നതിനെയും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം തന്നെ MK സ്റ്റാലിൻ, മമതാ ബാനർജി, HD കുമാരസ്വാമി, സിദ്ധരാമയ്യ പോലുള്ള നേതാക്കളൊക്കെ തന്നെ ഹിന്ദി ഭാഷാ വാദത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കേരള മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഈ പ്രതിഷേധത്തിൽ അണിചേരുന്നത്. ശരി.